പ്രപഞ്ചത്തിലെ അതിഭീകരമായ ഒരു രൂപമാണ് ബ്ലാക്ക് ഹോളുകൾ. ബ്ലാക്ക് ഹോളുകൾ അല്ലെങ്കിൽ തമോഗർത്തങ്ങൾ എന്ന പേര് കേട്ടാൽ തന്നെ ആളുകൾ ഒന്ന് ഭയന്നു പോകുന്നതാണ്. ആ ഭയത്തിന് പിന്നിലുള്ള കാരണം ബ്ലാക്ക് ഹോളുകളുടെ സ്വഭാവം തന്നെയാണ്. അവയുടെ ആകർഷണ പരിധിയിലേക്ക് ഏതെങ്കിലും ഒരു വസ്തു എത്തിച്ചേരുകയാണെങ്കിൽ പിന്നീട് പുറം ലോകം അത് കാണുകയില്ല. അതിന് എന്ത് സംഭവിച്ചു എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. അതാണ് ബ്ലാക്ക് ഹോളുകൾ. അതിനരികിലൂടെ കടന്നു പോകുന്ന പ്രകാശത്തിന് പോലും രക്ഷയില്ല. പ്രകാശത്തേക്കാൾ തീവ്രമായ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന് മാത്രമേ അവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് അത്തരത്തിലുള്ള ഒരു വസ്തുവിനെയും കണ്ടെത്താൻ സാധ്യമായിട്ടില്ല. അതിന്റെ അർത്ഥം പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും എല്ലാ ഊർജത്തെയും ഇതിന് വലിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ബ്ലാക്ക് ഹോളുകളെ കുറിച്ച് ഓർത്ത് ഭയപ്പെടാൻ ഇനി അത് മാത്രമല്ല ഒരു റീസൺ. അതിനുമുപരിയായി അതിഭീകരമായ ഒരു ശബ്ദം ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ ശബ്ദത്തെ നമുക്ക് കേൾക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് നാസ മാറ്റിയിട്ടുമുണ്ട്. ഇത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാകുന്നതാണ്. എങ്ങനെയാണ് ശൂന്യമായ പ്രപഞ്ചത്തിലൂടെ ശബ്ദത്തിന് സഞ്ചരിക്കാൻ സാധിക്കുന്നത്? പ്രകാശത്തിന് സഞ്ചരിക്കാൻ സാധിക്കും, അതിനൊരു മീഡിയത്തിന്റെ ആവശ്യമില്ല. പക്ഷേ ചെറിയ ക്ലാസ്സുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ശബ്ദത്തിന് സഞ്ചരിക്കണമെങ്കിൽ അവിടെ തീർച്ചയായിട്ടും മീഡിയത്തിന്റെ ആവശ്യം കൂടിയേ തീരൂ. ഈ വീഡിയോയിൽ ബ്ലാക്ക് ഹോൾ സൃഷ്ടിച്ച ആ ഭീകരമായ ശബ്ദം നമ്മൾ കേൾപ്പിക്കുന്നുണ്ട്. അതിനു പുറമെ എങ്ങനെയാണ് ശൂന്യമായ പ്രപഞ്ചത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നതെന്നും വിവരിക്കുന്നുണ്ട്. അതിനെല്ലാം പുറമെയായി നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു ബ്ലാക്ക് ഹോൾ, മെസ്സിയർ 87 അല്ലെങ്കിൽ M87 എന്നാണ് നമ്മൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. അതിന്റെ ശബ്ദവും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധ്യമായിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ അതിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. സൂപ്പർ മാസീവായിട്ടുള്ള ബ്ലാക്ക് ഹോളുകൾ ഒറ്റയ്ക്കല്ല സ്ഥിതി ചെയ്യുന്നത്. അവ ഗാലക്സികളുടെ മധ്യഭാഗത്തായിട്ടാണ്. അതിനു ചുറ്റുമായിട്ടാണ് ആ ഗാലക്സിയിലുള്ള മറ്റ് പദാർത്ഥങ്ങളും സെലസ്റ്റിയൽ ബോഡികളും വലം വെക്കുന്നത്. ഗാലക്സിയുടെ മധ്യഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ സെലസ്റ്റിയൽ ബോഡികളെ കണ്ടെത്താൻ സാധിക്കുക. അവിടെ നിന്നും വെളിയിലേക്ക് വരും തോറും അതിന്റെ ഡെൻസിറ്റി നേർത്തു വരുന്നതാണ്. ഗാലക്സിയിൽ അടങ്ങിയിരിക്കുന്നത് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ആസ്ട്രോയിഡുകളും മാത്രമല്ല, അതിനു പുറമെ വാതകങ്ങളുടെ വലിയൊരു സാന്നിധ്യം തന്നെയുണ്ട്. ഈ വാതകങ്ങളാണ് പുതിയ നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പദാർത്ഥങ്ങളിലൂടെ തരംഗങ്ങൾ കടന്നു പോകുമ്പോൾ ശക്തമായിട്ടുള്ള ഒരു വൈബ്രേഷൻ ഉണ്ടാകുന്നു. ആ വൈബ്രേഷനാണ് നമുക്ക് ശബ്ദമായി കേൾക്കാൻ സാധിക്കുന്നത്. പ്രപഞ്ചത്തിലെ ഒരു മോൺസ്റ്റർ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ബ്ലാക്ക് ഹോളുകൾ അതിഭീകരമായ അളവിലുള്ള തരംഗങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് ഗാലക്സിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് തരംഗ രൂപത്തിൽ കടന്നു പോകുന്നുമുണ്ട്. ഇങ്ങനെ കടന്നു പോകുന്ന തരംഗങ്ങൾ ഗാലക്സിയിൽ അടങ്ങിയിരിക്കുന്ന വാതകങ്ങളിലും മറ്റും തട്ടുമ്പോഴാണ് ശബ്ദമുണ്ടാകുന്നത്. പക്ഷേ ഈ ശബ്ദം ഒരിക്കലും മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദമല്ല. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്നത് ഒഡിബിൾ ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങളെ മാത്രമാണ്. അതിനും വെളിയിലാണ് ഈ ശബ്ദങ്ങളുടെ ഫ്രീക്വൻസി. മനുഷ്യന് പ്രപഞ്ചത്തിലെ എല്ലാ കാഴ്ചകളും കാണാൻ സാധിക്കുകയില്ല. വിസിബിൾ സ്പെക്ട്രത്തിലുള്ള റേഡിയേഷനെ മാത്രമേ മനുഷ്യന് കാഴ്ചകളാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ശബ്ദത്തിന്റെ കാര്യവും. ജെയിംസ് വെബ് പോലുള്ള ഒപ്റ്റിക്കൽ ടെലസ്കോപ്പുകൾ മനുഷ്യന് കാണാൻ സാധിക്കുന്ന ചിത്രങ്ങളല്ല ചിത്രീകരിക്കുന്നത്, മറിച്ച് വിസിബിൾ സ്പെക്ട്രത്തിനും വെളിയിലുള്ളതാണ്. പിന്നീട് നമ്മൾ ആ ഒരു രൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സംഭവിക്കുന്നതും അതേ രീതിയിലുള്ള പ്രക്രിയ തന്നെയാണ്. പെർസ്യൂസ് ഗാലക്സിയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബ്ലാക്ക് ഹോൾ സൃഷ്ടിക്കുന്ന ശബ്ദത്തെയാണ് ആദ്യമായി ശാസ്ത്രം മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയത്. ഇപ്രകാരം ശബ്ദത്തെ റെക്കോർഡ് ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് സോണിഫിക്കേഷൻ. 2003 ആദ്യമായി സോണിഫിക്കേഷൻ നടപ്പിലാക്കിയത്. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ നൂതനമായ രീതിയിൽ കുറച്ചുകൂടെ ക്ലാരിറ്റിയുള്ള സോണിഫിക്കേഷൻ പ്രക്രിയ നമ്മൾ ഉപയോഗിച്ചിരിക്കുകയാണ്. കൂടുതൽ ക്ലാരിറ്റിയുള്ള ആ ഓഡിയോ നോട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം. അടുത്തത് മെസ്സിയർ 87 അല്ലെങ്കിൽ M87 എന്ന പേരിൽ അറിയപ്പെടുന്ന ബ്ലാക്ക് ഹോൾ ആണ്. ബ്ലാക്ക് ഹോളുകളിൽ വെച്ച് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ബ്ലാക്ക് ഹോൾ തന്നെയാണിത്. അതിന്റെ കാരണം മനുഷ്യൻ ആദ്യമായി ചിത്രീകരിച്ച ബ്ലാക്ക് ഹോൾ ഇത് തന്നെയാണ്. ചരിത്രത്തിൽ മനുഷ്യൻ ഇതുവരെ 2 ബ്ലാക്ക് ഹോളുകളെ മാത്രമേ ചിത്രീകരിച്ചിട്ടുള്ളൂ. അതിലൊന്ന് മെസ്സിയർ 87 ആണ്. രണ്ടാമത്തേത് ഈ വർഷം മാത്രം ചിത്രീകരിച്ച സജിറ്റേറിയസ് A* എന്ന ബ്ലാക്ക് ഹോൾ ആണ്. 2019 ഈവൻ ഹൊറൈസൺ ടെലസ്കോപ്പ് അല്ലെങ്കിൽ EHTയുടെ സഹായത്താലായിരുന്നു നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു രൂപത്തിലേക്ക് അതിനെ മാറ്റിയെടുത്തത്. പക്ഷേ ആ ചിത്രത്തിലെ ഡേറ്റകളല്ല ഈ സോണിഫിക്കേഷൻ പ്രക്രിയയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ നമ്മൾ മറ്റ് ടെലസ്കോപ്പുകളുടെ സഹായത്താൽ അവയുടെ സിഗ്നലുകൾ പിടിച്ചെടുക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സോണിഫിക്കേഷൻ നടപ്പിലാക്കിയിരിക്കുന്നത്.
സോണിഫിക്കേഷന് വേണ്ടി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 3 വ്യത്യസ്തമായിട്ടുള്ള ടെലസ്കോപ്പുകളാണ്. അതിൽ നിന്ന് ലഭ്യമായ ഡേറ്റകളാണ്. അതിലൊരെണ്ണം നാസയുടെ ചന്ദ്ര ടെലസ്കോപ്പാണ്. അവിടെ നിന്ന് ലഭ്യമായിട്ടുള്ള എക്സ്റേ റേഡിയേഷനുകളാണ് ചന്ദ്രയിൽ നിന്നും നമുക്ക് ലഭ്യമായിട്ടുള്ളത്. രണ്ടാമത്തത് നാസയുടെ ഒപ്റ്റിക്കൽ ടെലസ്കോപ്പായ ഹബിൾ സ്പേസ് ടെലസ്കോപ്പാണ്. മൂന്നാമതായി ചിലിയിൽ സ്ഥിതി ചെയ്യുന്ന അറ്റകാമ ലാർജ് മില്ലിമീറ്റർ അറയാണ്. റേഡിയോ തരംഗങ്ങളെയാണ് ഇതിലൂടെ നമ്മൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മെസ്സിയർ 87ന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കാം. സോണിഫിക്കേഷൻ എന്ന പ്രക്രിയയിലൂടെ നമ്മൾ ബ്ലാക്ക് ഹോളിന്റെ ശബ്ദം മാത്രമല്ല റെക്കോർഡ് ചെയ്തിട്ടുള്ളത്, നമ്മുടെ സ്വന്തം സോളാർ സിസ്റ്റത്തിന്റെ ശബ്ദം പോലും റെക്കോർഡ് ചെയ്യാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. സോളാർ സിസ്റ്റത്തിന്റെ ശബ്ദം എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള സൂര്യന്റെ ശബ്ദം, മറ്റ് ഗ്രഹങ്ങളുടെ ശബ്ദം, ഈ ശബ്ദങ്ങളെല്ലാം ഉൾപ്പെടുത്തി നമ്മൾ ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുള്ളതാണ്. അത് കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് അതിന്റെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ഇനി ബ്രൈറ്റ് കേരളൈറ്റ്സിനുള്ള ബ്രൈറ്റ് ചോദ്യമാണ്. ആദ്യമായി ശാസ്ത്രം ചിത്രീകരിച്ച ബ്ലാക്ക് ഹോളിന്റെ പേര് എന്താണ്? നിങ്ങളുടെ ഉത്തരം എന്താണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. നമസ്കാരം, ഞാൻ ബ്രൈറ്റ് കേരളൈറ്റ്. നിങ്ങൾക്കും ബ്രൈറ്റ് കേരളൈറ്റ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഭാഗമാകണോ? അങ്ങനെയെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടനോട് ചേർന്ന് കാണുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്ക് ഇനിയുള്ള വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനമായിരിക്കും.